പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. വാക്സിന്റെ വണ്ടിക്കകത്തിരിക്കുന്ന സെയിം ഹോൺ നിങ്ങൾ ഇയോണിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ, ആ സാധനം അൺബോക്സ് ചെയ്യുന്ന ഹോൺ ഒന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു പ്രോഡക്റ്റ് എനിക്ക് വന്നിട്ടുണ്ട്. ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല, കാര്യം ഇത് എനിക്ക് വേറൊരു കസ്റ്റമറിന് വേണ്ടി കൊറിയർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ പുള്ളിക്ക് ഞാൻ ചെക്ക് ചെയ്താണ് അയച്ചു കൊടുക്കുന്നത്. എൻ്റെ ഒരു നേരത്തെ ഒരു സ്റ്റെബലിന്റെ ഹോൺ ഇയോണിനകത്തിരുന്ന ചെറിയൊരു കംപ്ലൈന്റ് പറ്റിയായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ അകത്തൊരു 3 പൈപ്പ് നമ്മൾ പണിയേറ്റ സ്ഥലത്തുനിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പോൾ ആ ഒരു കേസ് കൊണ്ട് നമ്മുടെ സ്റ്റെബലിന്റെ ഹോൺ നമ്മൾ ഊരി മാറ്റി. കാര്യം 3 പൈപ്പ് ഇല്ലാതെ ഹോൺ ഒരു കാരണവശാലും വർക്ക് ആവത്തില്ല. അപ്പോൾ ഞാനൊരു പുതിയ സെറ്റ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നത്. അപ്പോൾ സ്റ്റെബിൾ ഹോൺ വെക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സ്റ്റെബിൾ ഹോൺ വരുന്നത്. പിന്നെ അൺബോക്സ് ചെയ്ത് കാണിച്ചാൽ ഇത് ഫ്രഷ് ബോക്സ് ആണ്. ജസ്റ്റ് ഞാൻ ഒന്ന് പൊട്ടിച്ച് നോക്കിയായിരുന്നു. പൊട്ടിക്കാൻ നേരം ഇത്ര ഐറ്റംസ് വരും. അതായത് ആദ്യം കാണുന്നത് തന്നെ പൈപ്പാണ്, ഫുൾ പൈപ്പാണ്. ഈ പൈപ്പ് ഇത്രയും പൈപ്പാണ്. കാര്യം ഇതിൻ്റെ പൈപ്പ് എന്ന് വെച്ചാൽ അത്രയും ക്വാളിറ്റിയുള്ള പൈപ്പാണ്. നമ്മൾ നോർമൽ പൈപ്പും കാര്യങ്ങളും ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. നല്ല ഹാർഡായിട്ടുള്ള ക്വാളിറ്റിയുള്ള പൈപ്പാണ്. അല്ലാതെ നമ്മൾ നോർമൽ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ പ്രഷറും കാര്യങ്ങളും കിട്ടത്തില്ല, ഹോൺ കറക്റ്റായിട്ട് വർക്ക് ആകത്തുമില്ല. ഇത് 6 പൈപ്പ് ഹോണാണ്. സ്റ്റെബിളിൻ്റെ ഹോൺ എന്ന് പറഞ്ഞാൽ 6 പൈപ്പ് ഹോണാണ്. അതായത് ഗോഡ് ഫാദർ ഹോൺ എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അതിനകത്ത് ഏകദേശം വലിയ ഹോൺ, അതിൻ്റെ സെൻറ്റർ, ഇങ്ങനെ ഓരോ ഈ 6 ഹോണിനും 6 ടൈപ്പ് ടൂണാണ് വരുന്നത്. പിന്നെ അതിൻ്റെ മെയിനായിട്ട് വരുന്നത് ഇതിൻ്റെ മോട്ടറാണ്. ഈ മോട്ടർ സത്യം പറഞ്ഞാൽ അടുപ്പിച്ച് 2 പ്രാവശ്യം മാത്രമേ ഹോൺ അടിക്കുക. കാര്യം നമ്മളെ ഹോണിൻ്റെ സ്വിച്ചിലേക്ക് നമ്മൾ സാധാ ഹോൺ കേൾക്കുന്ന ഒരു പ്രാവശ്യം നെക്കിയാൽ മാത്രമേ ഈ ഹോൺ ഫുള്ളായിട്ട് കേൾക്കത്തില്ല. പ്രസ് ചെയ്ത് പിടിക്കണം. ഹോണിൻ്റെ സ്വിച്ചിൽ പ്രസ് ചെയ്ത് പിടിച്ചാൽ മാത്രമേ നമ്മളെ ഹോൺ വർക്ക് ആവത്തുള്ളൂ. അത് മാത്രമല്ല ടൂണ് കംപ്ലീറ്റ് ആയിട്ട് കേട്ട് തീർന്നതിന് ശേഷം മാത്രമേ എടുക്കാവൂ. പോരാതിന് അടുപ്പിച്ച്, അതായത് നമ്മളിപ്പോൾ അടിക്കാൻ നേരത്ത് സൗണ്ട് കണ്ടിന്യൂസ് വേണമെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം മാത്രമേ ഒരുമിച്ച് അടിക്കുക. അല്ലെങ്കിൽ മോട്ടർ ഓവർ ഹീറ്റ് ആവും. അപ്പോൾ നമുക്ക് ഒരുപാട് ലോഡ് വരും, നമ്മളെ ഫീസും കാര്യങ്ങളും അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് യൂണിറ്റും കിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ് സ്റ്റെബിളിൻ്റെ ഹോൺ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പം മാക്സിമം ഇത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം 2 പ്രാവശ്യം മാത്രമേ ഹോൺ അടിക്കാവൂ. കാര്യം അതിൻ്റെ ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്തതിനു ശേഷം വീണ്ടും ഇത് വർക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൻ്റെ മോട്ടർ ഓവർ ഹീറ്റ് വന്നിട്ട് മോട്ടർ സ്റ്റക്ക് ആവും. അപ്പോൾ അതിനകത്ത് വരുന്ന എക്സസറീസ് എന്ന് വെച്ചാൽ പിന്നെയും ഇതെല്ലാം ഘടിപ്പിക്കാനായിട്ടുള്ള ബോൾട്ട് വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ സ്റ്റെബിളിൻ്റെ തന്നെ നമുക്കൊരു റിലേ വരുന്നുണ്ട്. ഈ റിലേ മസ്റ്റായിട്ടുള്ള റിലേ ഇടാതെ നമുക്ക് ഒരു കാരണം സ്റ്റെബിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം നമുക്ക് ഡയറക്റ്റ് കൊടുത്ത് ജസ്റ്റ് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഇപ്പം ഞാൻ എന്തായാലും ഇത് ചെക്ക് ചെയ്യാൻ പോകണം, എനിക്ക് കസ്റ്റമറിന് വേണ്ടി അയക്കണം. അപ്പം ഇതെന്തായാലും ഞാൻ ചെക്ക് ചെയ്യണം. കാര്യം ഈ പൈപ്പും കാര്യമൊന്നും കട്ടില്ല. കാര്യം എൻ്റെ ഓൾറെഡി എൻ്റെ പഴയ ഫോണിൻ്റെ പൈപ്പും കാര്യങ്ങളും ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്നും ഇട്ട് നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ പൈപ്പൊക്കെ ഓരോ കളർ കോഡുണ്ട് അല്ലേ. അതിനകത്ത് ഗ്രീൻ, ബ്ലാക്ക്, ബ്രൗൺ, വൈറ്റ്, സിൽവർ, പിന്നെ ഒന്നുമില്ല പ്ലെയിൻ ആയിട്ട് വരുന്നത്, അങ്ങനെ കുറച്ച് പൈപ്പുകൾ വരണം. അപ്പം ഞാൻ ഇപ്പോൾ എടുത്ത ബ്ലൂ ആണ്. അതേപോലെ നമ്മുടെ ഹോണിലും അതേപോലെ കാണും. ഹോണിൽ അതേപോലെ ബ്ലൂ കളർ കാണും. അത് അതായ കളർ തന്നെ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഹോൺ കറക്റ്റായിട്ട് വർക്ക് ആവത്തുള്ളൂ. പിന്നെ കോസ്റ്റ് ചോദിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം 5500 6000 രൂപ ഒക്കെ റേറ്റ് വരുന്നുണ്ട് ഈ പ്രോഡക്റ്റ്. ഇപ്പം ഇച്ചിരി ഡിമാൻഡും കൂടുതലാണ്. കാര്യം സാധനം ഇങ്ങനെ അധികം കിട്ടാറൊന്നുമില്ല. അപ്പോൾ സാധനം ഇച്ചിരി ഡിമാൻഡ് അനുസരിച്ച് ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ മാറും. പൊതുവേ അങ്ങനെയാണ്. പൊതുവേ എല്ലാ സാധനങ്ങളും ഡിമാൻഡ് അനുസരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് 2 ബോഷ് ക്ലിപ്പ് അടിക്കേണ്ട ആവശ്യമുണ്ട്. ബോഷ് ക്ലിപ്പ് അടിച്ച് 4mm വയറല്ല ഇതിനകത്ത് ശരിക്കുണ്ട്, 4 സ്ക്വയറിൻ്റെ വയറാണ്. അതായത് നമ്മളെ ആമ്പ് കിറ്റിനൊക്കെ വലിക്കുന്ന അതേ സെയിമിനായിട്ടുള്ള അതിൽ നിന്ന് ചൂടെ കേജ് പറഞ്ഞത്, അതായത് 8 kg ആ റേഞ്ചുള്ള വയറിന് മാത്രമേ ഇടാവൂ. കാര്യം അല്ലെങ്കിൽ ഓവർ ഹീറ്റ് വരും, വയർ നല്ല ചൂടാവും. കാര്യം ഇതിന് നല്ല മോട്ടറിൽ നല്ല റേറ്റ് നമ്മളെ കറണ്ടും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കുക. അതുകൊണ്ടിട്ടാണ് നമ്മൾ അത്രയും ക്വാളിറ്റി കൂടിയ വയർ തന്നെ യൂസ് ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഇതൊന്ന് നമുക്ക് ചെക്ക് ചെയ്താണ്. നമ്മളെ കണക്ഷൻ കൊടുത്തപ്പോൾ വേണം. ഞാൻ ഇപ്പോൾ ഇതിനകത്തോട്ട് ഇതിൻ്റെ 4mm വയറാണ്. ശരിക്കും പറഞ്ഞാൽ 4mm വയറല്ല വേണ്ട, 4 കേജിൻ്റെ വയറാണ് നമുക്ക് വേണ്ടത്. എന്താ കണക്ഷൻ കൊടുക്കുകയാണ്. ജസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അടിക്കാൻ നേരത്ത് ഫുള്ളായിട്ട് അടിച്ച് പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് അങ്ങനെ ചെയ്യാനുള്ള മിസ്റ്റേക്ക് എന്താണെന്നുള്ളത്. ഇതിപ്പം ഫുള്ള് അടിച്ച് തീർന്ന് ഏറ്റിരിക്കുകയാണ്. ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കൊണ്ട് നിർത്തരുത് ഒരു കാരണവശാലും. പിന്നെ അവിടെ അതിന്റെ ബാക്കി തൊട്ടേ വീണ്ടും വർക്കായി തുടങ്ങണം. അതാണ് പറയണ
നമ്മളെ ഹോണിനകത്ത് ഒറ്റ പ്രസ് ചെയ്ത് പിടിച്ച് ഫുള്ള് ടൂണും കേട്ട് തീർന്ന ശേഷം മാത്രമേ അതിൽ നിന്ന് നമ്മൾ കൈയെടുക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് പകുതി തന്നെ വീണ്ടും വർക്കായിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്രോബ്ലം. അത് മാത്രമേ ഉള്ളൂ. പോരാത്തതിന് ഞാൻ പറഞ്ഞ കണക്ക് ഒരുമിച്ച് 2 പ്രാവശ്യം മാത്രം അടിക്കുക. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ മോട്ടർ നന്നായിട്ട് ഹീറ്റാവും. അതാണ് ഇതിനകത്ത് വരുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം. അപ്പോൾ നമ്മളെ ചാനലിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും.